പത്താം ക്ലാസ്സിലെ മാത്തമാറ്റിക്സിൻ്റെ നാലാമത്തെ ചാപ്റ്ററിലെ 86-ാമത്തെ പേജിലെ അഞ്ചാമത്തോ ആറാമത്തോ എക്സസൈസ് പ്രോബ്ലംസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അഞ്ചാമത്തെ എക്സസൈസ് പ്രോബ്ലം, ആ ഐസോസെൽ ട്രയാങ്കിൾ ഹാസ് ടു ബി മെയ്ഡ് ലൈക്ക് ദിസ്. ദ ഹൈറ്റ് ഷുഡ് ബി 2 മീറ്റേഴ്സ് ലെസ് ദാൻ ദ ബേസ് ആൻഡ് ദ ഏരിയ ഓഫ് ദ ട്രയാങ്കിൾ ഷുഡ് ബി 12 സ്ക്വയർ മീറ്റേഴ്സ്. വാട്ട് ഷുഡ് ബി ദ ലെങ്ത് ഓഫ് ഇറ്റ്സ് സൈഡ്സ്, അതായത് ഈ ഒരു ഐസോസെൽ ട്രയാങ്കിൾ ഉണ്ടോ, ഈ ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ബേസിനേക്കാൾ 2 മീറ്റർ കുറവായിരിക്കും. പിന്നെ ഈ ട്രയാങ്കിളിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 12 സ്ക്വയർ മീറ്ററാണ്. അപ്പോൾ ഈ ഒരു ട്രയാങ്കിളിൻ്റെ ലെങ്ത്, സൈഡിൻ്റെ ലെങ്ത് ആണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് നോക്കാം, നമ്മൾ ടേക്ക് ദ ബേസ് ഓഫ് ദ ഐസോസെൽസ് ട്രയാങ്കിൾ ആസ് എക്സ്, ബേസ് എക്സ് ആയിട്ട് ആൻഡ് ഹൈറ്റ് x-2 ആയിട്ടും, അല്ലേ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താ ബേസിനേക്കാൾ ഹൈറ്റ് 2 മീറ്റർ കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. സോ ഏരിയ എന്ന് പറയുന്നത് 12 മീറ്റർ സ്ക്വയറാണ്. അപ്പോൾ നമുക്കറിയാം ഏരിയ ഈക്വൽ ടു, ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ ആണല്ലോ ഇക്വേഷൻ, എന്നാ 1/2 ഇൻറ്റു ഹൈറ്റ് ഇൻറ്റു ബേസ്. ഇതേപോൽ 1/2 ഇൻറ്റു എക്സ് ഇൻറ്റു x-2 ഈക്വൽ ടു 12. അതായത് എക്സ് ഇൻറ്റു x-2 ഈക്വൽ ടു ഈ 2 ഇങ്ങോട്ടേക്ക് പോകും അല്ലേ, അതായത് 12 × 2 ഇംപ്ലൈസ് x²-2x ഈക്വൽ ടു 24 വരും. നമുക്ക് രണ്ട് സ്ഥലത്തും 1 കൊണ്ട് ആഡ് ചെയ്യാം. ഇംപ്ലൈസ് x²-2x+1 ഈക്വൽ ടു 24+1 ഈക്വൽ ടു 25 വരും അല്ലേ. അതെന്ന് പറയുന്നത് x-1 ദ ഹോൾ സ്ക്വയർ ഈക്വൽ ടു 25 അല്ലേ. അതായത് x-1 എന്ന് പറയുന്നത് റൂട്ട് ഓഫ് 25 ഈക്വൽ ടു ±5 വരും. ഇതേപോൽ x-1 ഈക്വൽ ടു 5 അല്ലേ, അതായത് x എന്ന് പറയുന്നത് 5+1 ഈക്വൽ ടു 6. ഈ -1 ഇപ്പുറം വരുമ്പം +6 വരും അല്ലേ. അതുപോലെ തന്നെ x-1 ഈക്വൽ ടു -5. സോ x എന്ന് പറയുന്നത് എന്താ, -5 + 1 ഈക്വൽ ടു -4 വരും. ഇത് പോസിബിൾ ആണോ, അല്ല നോട്ട് പോസിബിൾ. ഓക്കെ, അപ്പോൾ ബേസ് എന്ന് പറയുന്നത് x എന്ന് പറയുന്നത് എത്രയാണ്, 6 ആണ്. അപ്പോൾ ഹൈറ്റ് എന്ന് പറയുന്നത് എത്രയാണ്, x-2 ഈക്വൽ ടു 6. അതായത് സോറി, ഹൈറ്റ് എന്ന് പറയുന്നത് 6-2 ഈക്വൽ ടു 4 വരും അല്ലേ. ഇനി ലെങ്ത് ഓഫ് അതർ 2 സൈഡ്സ്, ബാക്കിയുള്ള സൈഡ്സിൻ്റെ ലെങ്ത് കാണാം. അതായത് ഹൈപ്പോട്ടിനസ് സ്ക്വയർ ഈക്വൽ ടു ബേസ് സ്ക്വയർ പ്ലസ് ഓൾട്ടിറ്റ്യൂഡ് സ്ക്വയർ, അതായത് 9+16 അല്ലേ ഈക്വൽ ടു 25 വരും. അതായത് റൂട്ട് ഓഫ് 25 ഈക്വൽ ടു 5 വരും. ആറാമത്തെ എക്സസൈസ് പ്രോബ്ലം, എ 2.6 മീറ്റേഴ്സ് ലോങ് റോഡ് ലൈൻസ് എഗ്നിസ്റ്റ് എ വാൾ ഇറ്റ്സ് ഫുട് 1 മീറ്റേഴ്സ് ഫ്രം ദ വാൾ. വെൻ ദ ഫുട്ട് ഈസ് മൂവ്ഡ് എ ലിറ്റിൽ എവേ ഫ്രം ദ വാൾ ഇറ്റ്സ് അപ്പർ എൻഡ് സൈഡ് ദ സെയിം ലെങ്ത് ഡൗൺ, ഹൗ മച്ച് ഫാദർ ഈസ് ദ ഫുട്ട് മൂവ്ഡ്. അതായത് നമുക്കിവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട് അല്ലേ, ഒരു 2.6 മീറ്റർ നീളമുള്ള ഒരു കമ്പ് വാളിൽ ഭിത്തിയിൽ ചാരി വെച്ചേക്കുവാണ്. അതിൻ്റെ ചുവടെന്ന് പറയുന്നത് 1 മീറ്റർ അകലത്തിലാണ് വാളിലേക്കാൾ. ഈ കമ്പിൻ്റെ താഴത്തെ അറ്റം ചുവട്ടിൽ നിന്നും കുറച്ച് മൂവ് ചെയ്യുവാണെങ്കിൽ മണ്ടയ്ക്കത്തെ ഈ ഭാഗം കുറച്ചും കൂടി താഴോട്ട് പോഴും അല്ലേ. അപ്പോൾ എത്ര ദൂരമാണ് മുന്നോട്ട് നീങ്ങിയതെന്നാണ് ചോദിച്ചത്. നമുക്ക് നോക്കാം, അതായത് നമ്മുടെ പിക്ചർ ഇതാണ്, അത് കുറച്ചും കൂടി മാറ്റി എന്നല്ലേ പറഞ്ഞേ. അപ്പോൾ ഇത് ഇങ്ങനെ വരും അല്ലേ, കുറച്ചും കൂടി അകത്തിയപ്പോൾ ഇങ്ങനെ വരും. അതിന് ഞാൻ പേര് കൊടുക്കുകയാണ്, ഇവിടെ ഓ എന്ന് പേര് കൊടുത്തു, ഇവിടെ എ, ഇവിടെ ഡി, ദെൻ ഇവിടെ ബി,
സി എം ഇങ്ങനെ ഞാൻ പേര് കൊടുത്തു. ഇതെന്ന് പറയുന്നത് വൺ മീറ്റർ അല്ലേ, ഇത്രയെന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് അറിയത്തില്ല. ഇത്രയെന്ന് പറയുന്നത് 2.6 മീറ്റർ ആണ്. നമുക്കറിയാം ബി എ സ്ക്വയർ ഈക്വൽ ടു ഒ എ സ്ക്വയർ പ്ലസ് ഒ ബി സ്ക്വയർ, അതായത് 2.6 ദ ഓൾ സ്ക്വയർ ഈക്വൽ ടു 1 സ്ക്വയർ പ്ലസ് ഒ ബി സ്ക്വയർ. അപ്പോൾ 2.6 ദ സ്ക്വയർ എന്ന് പറയുമ്പോൾ 6.76 വരും, ഈക്വൽ ടു 1 പ്ലസ് ഒ ബി സ്ക്വയർ. അപ്പോൾ ഒ ബി സ്ക്വയർ ഈക്വൽ ടു 6.76 മൈനസ് 1 ഈക്വൽ ടു 5.76. അതായത് ഒ ബി എന്ന് പറയുന്നത് റൂട്ട് ഓഫ് 5.76 ഈക്വൽ ടു 2.4 വരും. ഇനി ട്രയാങ്കിൾ ഒ ഡി സി കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒ ഡി സ്ക്വയർ പ്ലസ് ഒ സി സ്ക്വയർ ഈക്വൽ ടു സി ഡി സ്ക്വയർ, അതായത് എക്സ് പ്ലസ് 1 ദ ഓൾ സ്ക്വയർ പ്ലസ് 2.4 മൈനസ് എക്സ് ദ ഓൾ സ്ക്വയർ ഈക്വൽ ടു 2.6 ദ ഓൾ സ്ക്വയർ. ഇതെന്ന് പറയുന്നത് 2.4 മൈനസ് എക്സ് കേട്ടോ. അപ്പോൾ എക്സ് പ്ലസ് 1 ദ ഓൾ സ്ക്വയർ ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് 2x പ്ലസ് 1 ആണ്. ഇത് നമുക്കറിയാം 2.4 മൈനസ് എക്സ് ദ ഓൾ സ്ക്വയർ ഈക്വൽ ടു 2.4 ദ ഓൾ സ്ക്വയർ മൈനസ് 2 ഇൻറ്റു 2.4 ഇൻറ്റു എക്സ് പ്ലസ് എക്സ് സ്ക്വയർ വരും. അതായത് 5.76 മൈനസ് 4.8 എക്സ് പ്ലസ് എക്സ് സ്ക്വയർ. അതായത് ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോഴത്തേന് എക്സ് സ്ക്വയർ പ്ലസ് 2x പ്ലസ് 1 പ്ലസ് 5.76 മൈനസ് 4.8 എക്സ് പ്ലസ് എക്സ് സ്ക്വയർ ഈക്വൽ ടു 6.76 അല്ലേ. അപ്പോൾ 2x ദ ഹോൾ സ്ക്വയർ മൈനസ് 2.8 എക്സ് പ്ലസ് 6.76 ഈക്വൽ ടു 6.76. അതായത് 2x സ്ക്വയർ മൈനസ് 2.8 എക്സ് ഈക്വൽ ടു 6.76 മൈനസ് 6.76 ഈക്വൽ ടു 0 കിട്ടിയേ. അതായത് 2x സ്ക്വയർ മൈനസ് 2.8 എക്സ് ഈക്വൽ ടു 0 ആണ്. ഇനി എക്സ് സ്ക്വയർ മൈനസ് 1.4 എക്സ് പ്ലസ് 0.49 ഈക്വൽ ടു 0 പ്ലസ് 0.49. അതായത് എക്സ് സ്ക്വയർ മൈനസ് 1.4 എക്സ് പ്ലസ് 0.49 ഈക്വൽ ടു 0.49 വരും. അപ്പം എക്സ് മൈനസ് 0.7 ദ ഹോൾ സ്ക്വയർ ഈക്വൽ ടു 0.49. അതായത് എക്സ് മൈനസ് 0.7 ഈക്വൽ ടു റൂട്ട് ഓഫ് 0.49. സോ എക്സ് മൈനസ് 0.7 ഈക്വൽ ടു എത്ര കിട്ടും, 0.7 കിട്ടും. അതായത് എക്സ് എന്ന് പറയുന്നത് 0.7 പ്ലസ് 0.7 ഈക്വൽ ടു 1.4 കിട്ടും.